തൃശൂരിൽ നിന്നൊരു വാർത്ത വരുന്നത് വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്നാണ്. ഇവിടെ തടവുകാരിൽ നിന്ന് മൊബൈൽ ഫോൺ പിടികൂടിയിരിക്കുന്നു എന്നുള്ള വിവരം എറണാകുളം സ്വദേശി അനീഷിന്റെ കയ്യിൽ നിന്നാണ് മൊബൈൽ ഫോൺ കണ്ടെത്തിയിരിക്കുന്നത്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, ഏത് സാഹചര്യത്തിലായിരുന്നു ഇയാളുടെ അടുത്തു നിന്ന് പിടികൂടിയത്? നേരത്തെ അറിയിപ്പ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണോ ഇയാൾ എന്ത് കുറ്റകൃത്യത്തിന് തടവിലായ ആളാണ്? ഇന്നലെ വൈകിട്ടാണ് ഇത്തരത്തിൽ തടവുകാരനിൽ നിന്നും, വിയ്യൂര് സെൻട്രൽ ജയിലിലെ തടവുകാരിൽ നിന്നും ഇങ്ങനെ മൊബൈൽ ഫോൺ പിടികൂടുന്നത്. ഇയാൾ ലഹരി കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ഒരാളാണ്. എറണാകുളം മട്ടാഞ്ചേരി സ്വദേശിയായിട്ടുള്ള അനീഷാണ് ഈ ഫോൺ പിടികൂടിയ ആൾ. ഇയാളുടെ പക്കൽ നിന്നാണ് ജയിലിലെ ഉദ്യോഗസ്ഥൻ ഫോൺ പിടികൂടിയത്. ഡി ബ്ലോക്കിൽ 21 നമ്പർ സെല്ലിലായിരുന്നു ഇയാൾ കിടന്നിരുന്നത്. ഈ സെല്ലിന് മുന്നിലൂടെ ജയിൽ ഉദ്യോഗസ്ഥൻ നടന്നു പോകുമ്പോൾ ഈ അനീഷ് ഫോൺ ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. അനീഷ് ഈ ഉദ്യോഗസ്ഥനെ കണ്ടതോടെ പരിങ്ങലിലായി, ഫോൺ ഒളിപ്പിക്കാനുള്ള ഒരു തത്രപ്പാടിലായതോടെ സെല്ല് തുറന്ന് ഇയാളുടെ ദേഹപരിശോധന നടത്തിയപ്പോഴാണ് ഫോൺ പിടികൂടി. എന്തായാലും സംഭവത്തിൽ വിയ്യൂർ പോലീസ് ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ഈ ഫോൺ എങ്ങനെയാണ് ഇത്തരത്തിൽ സെല്ലിൽ എത്തിയതെന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ കുറിച്ച് വിയ്യൂർ പോലീസ് അന്വേഷിക്കും. CCTV ദൃശ്യങ്ങൾ പരിശോധിക്കും. ആരെങ്കിലും സന്ദർശകരായി വന്നതിന് ശേഷം ഫോൺ കൈമാറിയതാണോ അതോ കേസിനും മറ്റു കാര്യങ്ങൾക്കോ കോടതിയിൽ പോകുന്ന സമയത്ത് ആരെങ്കിലും കൈമാറിയതാണോ എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കും. മാത്രമല്ല മറ്റ് സഹതടവുകാർ ആരെങ്കിലും ഉപയോഗിക്കുന്ന ഫോൺ ഉപയോഗിക്കാൻ വേണ്ടി അനീഷിന് കൈമാറിയതാണോ എന്ന കാര്യങ്ങളും പരിശോധിക്കും. എന്തായാലും അനീഷിനെ വിയ്യൂർ പോലീസ് ചോദ്യം ചെയ്യും. ജയിലിലെയും പ്രദേശത്തെയും ഒക്കെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കും. എന്തായാലും ഫോൺ എങ്ങനെ എത്തിയെന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിയ്യൂർ പോലീസ് അന്വേഷിച്ച് കൃത്യമായി വിവരം പുറത്തു കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷ. ഫിജി. ശരി അനീഷ് ആന്റണി. ഇപ്പോൾ വിയ്യൂർ സെൻട്രൽ ജയിലിൽ ഇന്നലെ രാത്രിയാണ് സംഭവം. തടവുകാരിൽ നിന്ന് മൊബൈൽ ഫോൺ പിടികൂടിയെന്നുള്ള വാർത്തയാണ് ഏറ്റവും ഒടുവിലായി എത്തിയത്.